ഇതാണ് നമ്മൾ പുതിയതായി വാങ്ങിയ ടർക്കി കോഴികൾ. ഇവയെ സാധാരണ ടർക്കി കോഴികൾ എന്ന പേരിന് പുറമെ കൽക്കം എന്ന പേരിലും അറിയപ്പെടാറുണ്ട്. ആദ്യം ടർക്കി കോഴികളെ കൊണ്ടുവന്ന വഴി തന്നെ നമ്മൾ താറാവുകളുടെ വിശാലമായ കൂട്ടിലാണ് കൊണ്ടുവന്നിട്ടത്. എന്നാൽ താറാവുകളെ ഇവ ആക്രമിക്കുന്നതായി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് നമ്മൾ ഇവയെ പുറത്ത് തുറന്നു വിട്ടത്. ടർക്കി കോഴികളുടെ കൊക്കിന്റെ അടിയിൽ നിന്നും താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന താടി പോലെ തോന്നിപ്പിക്കുന്ന മാംസള ഭാഗം പൂവൻ ടർക്കി കോഴികളുടെ പ്രത്യേകതയാണ്. ടർക്കി കോഴികൾ ഇടുന്ന മുട്ട സാധാരണ കോഴിമുട്ടകളെക്കാൾ പോഷക സമ്പുഷ്ടിയും ഔഷധ ഗുണവും ഉള്ളതാണ്. പാമ്പ് അതുപോലുള്ള ഇഴജന്തുക്കളുടെയും ശത്രുവാണ് ടർക്കി കോഴികൾ. അതുകൊണ്ട് തന്നെ ടർക്കി കോഴി വളരുന്ന ചുറ്റുപാടിൽ പാമ്പിന്റെ ശല്യം വളരെ കുറവായിരിക്കും. ഇടയ്ക്കിടയ്ക്കായി ഇവ പറമ്പിൽ നിന്നും ചെറു പ്രാണികളെയും മറ്റും ഇരതേടി ആഹാരമാക്കുമെങ്കിലും അതിനു പുറമെ കൂടെയായി ടർക്കി കോഴികൾ അവയുടെ കൂട്ടിൽ കയറി നമ്മൾ ഇട്ട് കൊടുക്കുന്ന ആഹാരം കഴിക്കുന്നതും പതിവാണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.